വെറുതെ വാശി പിടിക്കല്ലേ. നീ എന്തിനാ വാശി പിടിക്കണേ? സ്കൂളിൽ പോയാലല്ലേ വലിയ ആളാകാൻ പറ്റൂ. അപ്പൊ അച്ഛൻ സ്കൂളിൽ പോയിട്ടില്ലല്ലോ, എന്നിട്ട് അച്ഛൻ വലിയ ആളായല്ലോ. മോനെ, അച്ഛന് സ്കൂളിൽ പോകാൻ മടിയായിട്ടൊന്നുമല്ല. പണ്ട് മുതലേ അച്ഛനെയും അപ്പൂപ്പന്മാരെയും എല്ലാം ഒരു കൂട്ടം ദുഷ്ടന്മാർ സ്കൂളിൽ പോകാൻ അനുവദിച്ചിരുന്നില്ല. അതെന്താ അച്ഛ അങ്ങനെ ചെയ്തത്? നമ്മൾ പഠിച്ചാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പഠിക്കാതിരുന്നാലേ അവർക്ക് നേട്ടമുള്ളൂ. അവർക്ക് അറിവിനെ പേടിയായിരുന്നു. എന്നിട്ടെന്താ അച്ഛ, ഞങ്ങൾ സ്കൂളിൽ പോകണുണ്ടല്ലോ. അത് ഭൂമിയിൽ ദുഷ്ടന്മാർ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കാതിരുന്നപ്പോൾ ദൈവം ഒരു വീരനെ ഭൂമിയിലേക്ക് അയച്ചു. ആ വീരൻ വാളെടുത്ത് പോരാടി കുട്ടികളെല്ലാം പഠിക്കുവാൻ തുടങ്ങി. അങ്ങനെ പഠിച്ചവരെല്ലാം വീരന്മാരായി. അതുപോലെ പഠിച്ചാൽ നീയും വീരനാവും. വീരനാവനെന്റെ കയ്യിൽ വാളില്ലല്ലോ. പഠിപ്പാട് മോനെ നിന്റെ വാൾ. എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകം. കുഞ്ഞുണ്ണി മാഷ് ഈ കവിതയിലൂടെ നമ്മോട് പറയുന്നത് തനിക്ക് മാത്രമോ ഒരു ലോകമില്ലെന്നും ഓരോ വ്യക്തിയും തിരിച്ചറിയേണ്ടതുണ്ട്. ജാതിമത ദേശഭാഷകൾക്കപ്പുറത്തേക്ക് സൗഹൃദങ്ങൾ വളരുമ്പോഴാണ് മനുഷ്യന് സമൂഹത്തിൽ നിലനിൽപ്പുണ്ടാവുന്നത്. വിനായക, എന്താടോ വൈകിയത്? അപ്പൊ നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയത്? ഗോവിന്ദ, അത് മാഷേ. എന്റെ ഗോവിന്ദ, താനൊന്നും ഇങ്ങോട്ട് വന്നേ. വേണ്ട, അല്ല താനിങ്ങോട്ട് വാ. വാടോ. വീട് മാഷേ. എന്താണ് ഗോവിന്ദ? നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ ആളാവാനല്ല ആഗ്രഹം. അപ്പോൾ ആഗ്രഹം മാത്രം മതിയോ? പോരാ, അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? കഠിനമായിട്ട് പ്രയത്നിക്കണം. നിങ്ങളുടെ പ്രയത്നം എന്ന് പറയുന്നത് എന്താണ്? പഠിക്കലാണ്. അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ എല്ലാം കിട്ടും. ദൈവത്തോട് പ്രാർത്ഥിക്കണം. എന്നാൽ അത് മാത്രം മതിയോ? ഇല്ല. നിങ്ങളപ്പോൾ എന്താ ചെയ്യേണ്ടത്? പഠിക്കണം. പഠിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പോ നിങ്ങളുടെ എല്ലാ ആഗ്രഹവും നടക്കും. വിഷ്ണു, നിനക്ക് എന്താവാനാണ് ആഗ്രഹം? എനിക്കൊരു പോലീസുകാരനാവണം മാഷേ. ആഹാ, പോലീസായിട്ട് എന്തിനാ വിഷ്ണു? പോലീസായ എനിക്ക് എല്ലാരെയും പേടിപ്പിക്കാലോ. എന്റെ അച്ഛനെ എല്ലാവർക്കും പേടിയാ. മാഷിനൊരു കാര്യം അറിയോ? എന്റെ അച്ഛന്റെ മുമ്പിലിരുന്നൊരു ചേട്ടനെ എന്റെ അച്ഛനടിച്ച് ചോര എടുത്തിട്ടുണ്ട്. എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, പോലീസുകാരെ മുമ്പിൽ ആരും ഇരിക്കൂല. ആഹാ, അപ്പൊ ഇടിയൻ പോലീസാ? നാണുവിന് എന്താകാനാണ് ആഗ്രഹം? എനിക്ക് വക്കീലായ മതി മാഷേ. അതെന്താടോ വക്കീല്? എനിക്ക് പോലീസുകാരുടെ മുന്നിൽ ഇരിക്കണം മാഷേ. മാഷേ. എന്താടോ പേടിപ്പിച്ചു കളഞ്ഞല്ല? മാഷേ, ചോക്ക് വേണമായിരുന്നു. ചോക്കോ? എടോ തൊടല്ലേടോ, പൊട്ടിപ്പോവും. മാഷ് ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. നിന്നോടല്ലേടാ ഞാൻ തൊടല്ലേന്ന് പറഞ്ഞത്. അപ്പൊ നിനക്ക് തൊട്ടേ പറ്റൂ. ആവശ്യമുള്ളതിന് മാത്രം തൊടണം, എല്ലാത്തിലും തൊടാൻ നിൽക്കരുത്. കേട്ടാ? തൊടാൻ പറ്റുന്നതിന് മാത്രം തൊടണം ചെറ്റകളെ. ഹലോ, എന്താ ഇവിടെ വെക്കുന്നത്?
ചാകണമെങ്കിൽ ചത്തോ. പക്ഷെ അതിനു മുമ്പ് നീരിടം വരെ വരണം. എന്നിട്ട് തീരുമാനിക്ക് ചാണ വേണ്ടതെന്ന്. വാ കേറ്. ഇറങ്ങും. നിങ്ങളെന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? സൂയിസൈഡ് എല്ലാത്തിനും ഒരു പരിഹാരമാണോ? നമ്മളൊക്കെ ജീവിക്കുന്നതിനേക്കാളും ചത്താലേ അർത്ഥം ഉണ്ടാവുള്ളൂ. ചത്തിട്ട് എന്ത് ചെയ്യും? ഇവിടുത്തെ പോലീസുകാർ നീതി തരൂ, സർക്കാർ നീതി തരൂ. ജാതി വിവേചനം എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തവന് അവൻ ആ ജാതിയിലേ പിറന്നവനല്ലെന്ന് പോലീസുകാർ എഴുതി വെച്ച നാടാണത്. എമ്മമാര് കണ്ടെത്തിയ ഏറ്റവും വലിയ തെറ്റ് അവൻ നേരിട്ട വിവേചനങ്ങളൊന്നുമായിരുന്നില്ല. അവൻ കോളേജിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതാണ് അവർക്ക് തെറ്റ്. നമ്മളൊക്കെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന പോലെ ഒരു തെറ്റായിട്ട് കാണുന്ന ഈ രാജ്യത്ത് നീ മരിച്ചാൽ നിനക്ക് നീതി ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ചെക്കോലും പിടിച്ച് റോഡിലേക്ക് ഇറങ്ങി സ്വയം രാജാവായി നടക്കുന്നവനും ഉന്നത കുലജാതനായി സ്വയം അവരോധിച്ചവനും ഒക്കെ ഉള്ളിടത്ത് അടിച്ചമർത്തപ്പെട്ടവരുടെ പാട്ടുപാടിയവൻ ജാതി ഭീകരവാദി. ഒരിക്കലും നമുക്ക് അവകാശങ്ങൾ കൈവച്ച് തന്നിട്ടില്ല. എല്ലാം നമ്മൾ പിടിച്ചു വാങ്ങിയതാണ്. എത്ര തലമുറകൾ ഇനിയും ചാവണം? പ്രശ്നത്തിന്റെ പരിഹാരം ആ പാലമല്ല, ഇവിടെയാണ്. നീ ഇവിടെ ഒന്ന് ചിന്തിക്കും, ഇവിടെ തന്നെ നിലയുറപ്പിക്കും. ലോകം ഹിംസയാൽ ഭരിക്കപ്പെടുമ്പോൾ ഹിംസയാൽ പ്രവർത്തിക്കേണ്ടത് അടിച്ചമർത്തപ്പെട്ടവൻ്റെ ബാധ്യതയായി മാറുന്നു. മറക്കില്ല, ഇനി പൊറുക്കില്ല, ഒരിക്കലും ഞാനിതൊന്നും പൊറുക്കില്ല. മറക്കില്ല, ഇനി പൊറുക്കില്ല, ജനിച്ചതും മരിച്ചതും ഇവിടെയാ. തളരില്ല, ഇനി തകരില്ല, ഈ തലമുറ ഇനി മുതൽ തകരില്ല. തളരില്ല, ഇനി തകരില്ല, വിതച്ചതും കൊതിച്ചതും ഇവിടെയാ. വിശ്വാസമല്ല ഇത് നീതി, ജീവിതം വ്യത്യഹത്ത ശീലം എന്റെ കുറ്റപത്രം ബാക്കി. നിയോഗപ്പെട്ടവന്റെ വിധി, കൗമാര പ്രായത്തിൽ കിട്ടിയത് സ്ഥിതി. നിറത്തിന്റെ പേരിൽ ഞാൻ അതിരുകൾ കടന്നു, നിറഞ്ഞൊരു മനസ്സുമായി അവരെന്നിലടഞ്ഞി. വിശപ്പിന്റെ വിലയങ്ങ് കേട്ടോ ഞാനും അടുത്ത്. വിശപ്പിന് എന്തിനീ മതം, എന്തിനീ കണ്ട് ജാതി. It's time to break a chain, nobody gets the game. Be the master of forgiveness and no sorrow back again. It's a world full of hope and we won't take it no. You'll be ready for the fight, they're gonna make you king again. വിശ്വാസമല്ല ഇത് നീതി, ജീവിതം വ്യത്യഹത്ത ശീലം എന്റെ കുറ്റപത്രം ബാക്കി. നിയോഗപ്പെട്ടവന്റെ വിധി, കൗമാര പ്രായത്തിൽ കിട്ടിയത് സ്ഥിതി. നിറത്തിന്റെ പേരിൽ ഞാൻ അതിരുകൾ കടന്ന്, നിറഞ്ഞൊരു മനസ്സുമായി അവരെന്നിലടഞ്ഞ്. വിശപ്പിന്റെ വിലയങ്ങ് കേട്ടോ ഞാനും അടുത്ത്. വിശപ്പിന് എന്തിനീ മതം, എന്തിനീ കണ്ട് ജാതി. It's time to break a chain, nobody gets the game. Be the master of forgiveness and no sorrow back again. It's a world full of hope and we won't take it no. You'll be ready for the fight, they're gonna make you king again.